അസ്സലാമലൈക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖവിടെ ഉണ്ടാക്കുന്ന എല്ലാവരും. അപ്പോൾ ഇന്ന് ഞാൻ കാലത്തന്നെ തൊട്ട് ലാവോളുള്ള കുറച്ചുള്ള വിശേഷമായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലേ കൊഞ്ചന് ബിരിയാണി കാണിക്കുന്നുണ്ട്, പിന്നെ ഹ്യൂമിനിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള നല്ലൊരു ഡ്രിങ്കും കാണിക്കുന്നുണ്ട്, പിന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പനി കഫം ചുമയെല്ലാം ഉണ്ടാകുമ്പോൾ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു സിറപ്പിൻ്റെ റെസിപ്പിയും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ കാലത്തെ നമ്മളെ ചായ എല്ലാം കുടിച്ചിട്ടല്ല അതിന് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് മാധവേട്ടി വന്ന്, മാധവേട്ടി എപ്പോഴും കാലത്തെ വരും, നല്ല മീനെന്നെ കൊണ്ടുവരും. അപ്പം അങ്ങനെ ഇന്നും അങ്ങനെ നല്ല മീനെല്ലാം ഉണ്ടായിന് മാധവേട്ടിൻ്റെ. നല്ല വെള്ള പോലെയാണ് ഉണ്ടായത്. അപ്പം അത് കാണുമ്പോൾ നല്ല ഫ്രഷ് ഉണ്ടായതുകൊണ്ട് തന്നെ ആ പോലി മേങ്ങി. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് മാധവേട്ടി നല്ല പാങ്ങിൽ തന്നെ കാണിക്കുന്നുണ്ട്. മാധവേട്ടിന് വരുന്ന കാണുമ്പോൾ തന്നെ പൂച്ച റെഡി ആയിട്ട് എത്തിനവ മേലെന്ന്. അങ്ങനെ മാധവേട്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീന് കൊടുക്കും പൂച്ചക്ക്. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് അതിൻ്റെ കുഞ്ഞൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാനിത് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിന്. അതിനോട് ഞാൻ ഫുള്ളൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പോകുന്നത് മാത്രമേ കാണിച്ചു തരാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് കുറച്ച് പനിക്കൂർക്ക കൊണ്ട് കുഞ്ഞിക്ക് ചെറിയ സിറപ്പാക്കാനുണ്ടായിന്. അപ്പോൾ അത് നമ്മളില്ലേ ദിവസം 2 നേരമെങ്കിലും പനി ഉണ്ടാകുമ്പോൾ കഫ് ഉണ്ടാകുമ്പോൾ കുഞ്ഞൊക്കെ കൊടുത്തെങ്കിൽ സുഖമാവും. പിന്നെ നമ്മൾ അതെല്ലാം സുഖമായിട്ടായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ കറക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അധികം കുഞ്ഞൊക്കെ കഫും കെട്ടൊന്നുമില്ല. പനിക്കൂർക്ക് അങ്ങനെ ഇങ്ങനെ പുരയിൽ വളരാൻ വലിയ പണിയൊന്നുമില്ല. ചെറിയൊരു ഏല് കൊടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തങ്ങനെ നല്ല പാങ്ങൽ തന്നെയാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ദിവസം കുറച്ച് വെള്ളം ഒറ്റിച്ചു കൊടുത്തെങ്കിൽ മതി. പിന്നെ അത് കുറച്ച് വലിയ ഏലാവുമ്പോൾ നടുക്കുന്ന പൊട്ടിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കുത്തി കൊടുത്തെങ്കിൽ ആടെ അങ്ങനെ അത് നല്ലോണം ആയിക്കോളും. ഇപ്പം ഞാൻ ഒരു 8 ഇല പറിച്ചിന്. അപ്പോൾ ഇതിനെന്താക്കണം, നല്ല പാങ്ങിൽ തന്നെ കവണം. അപ്പോൾ ഇത് ഇപ്പം മഴൻ്റെ എല്ലാം സമയമല്ലേ, അപ്പോൾ മഴയെല്ലാം നല്ല ശക്തിയിൽ പോകുന്ന സമയത്ത് ആ ഇലയിലേക്കെല്ലാം ഫുള്ള് മണ്ണെല്ലാം തെറിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതെല്ലാം നല്ല പാങ്ങിൽ കവണം. അങ്ങനെ കൈയിട്ടായിട്ട് നമുക്ക് ഇങ്ങനെ കുടിക്കാനുള്ള വെള്ളമെല്ലാം തിളപ്പിക്കാൻ വെക്കുമല്ലോ, അതെല്ലാം ചോറിനുള്ള വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട് ആ ഒരു സമയത്ത് തന്നെ. അപ്പോൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളം വെക്കണമെന്നൊന്നുമില്ല. ആ ഒരു സമയത്ത് തന്നെ കുറച്ച് ഇങ്ങനത്തെ ഇല ഉണ്ടെങ്കിൽ ഇല ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അരിപ്പ പോലത്തെ പാത്രം എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഇലേനെ ഇങ്ങനെ നിരത്തിയിട്ട് വെക്കണം. എന്നിട്ടായിട്ട് ഇങ്ങനത്തെ ഒരു മൂട് വെച്ചിട്ട് നല്ല പാങ്ങിൽ മൂടിയെങ്കിൽ ആവി നല്ലോണം ഇതിലേക്ക് കയറും. അതല്ലെങ്കിൽ ഒരു ചായപാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനത്തെ ഒരു അരിപ്പ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഒരു ഇല വെച്ച് കൊടുത്തെങ്കിൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ചോറ അല്ലെങ്കിൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ വെച്ചെങ്കിൽ അപ്പോൾ എളുപ്പത്തിലായി. അപ്പോൾ അതിനോണ്ടാണ് ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് വെക്കല്. അപ്പം അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ ചെറിയൊരു കണ്ടം ഇഞ്ചി നല്ല പാങ്ങലന്നെ ഒന്ന് കുത്തിയിട്ട് എടുത്തിന്. ചെറിയൊരു കണ്ടവ ഇഞ്ചി എടുത്തത് അതിൻ്റെ തൊലിയെല്ലാം എടുത്തിട്ട് നല്ല മല കൈയിട്ട് ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നല്ല പാങ്ങലന്നെ ഒന്ന് കുത്തിയിട്ട് എടുക്കുക. അതിൻ്റെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടായിട്ട് ഇതിനൊരു കൈ വെച്ചിട്ട് നല്ല പാങ്ങലന്നെ ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞിട്ട് എടുക്കണം. അപ്പം അങ്ങനെ ഇഞ്ചി ഇങ്ങനെ നല്ല പാങ്ങല കുത്തിയിട്ട് അതിൻ്റെ വെള്ളം എടുക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ വെള്ളം ഉണ്ടാവും. അത്ര വെള്ളം മതിയാവേ. അപ്പം അതിനെന്താക്കുക, നല്ല പാങ്ങലന്നെ പിഴിഞ്ഞിട്ട് ഒരു ഇഞ്ചിൻ്റെ വെള്ളം ഫുള്ള് എടുക്കും. ഇപ്പോൾ ഇവിടെ നമ്മളെ കൂർക്കച്ചപ്പല് നല്ല പാങ്ങലിന് അവിയിലേക്ക് കയറിയിട്ട് റെഡി ആയിട്ട് വന്നേന്. അപ്പോൾ ഇതിനെന്താക്കണം, ഇതിൻ്റെ ആ ഒരു വെള്ളമില്ലേ നല്ല പാങ്ങൽ പിഴിഞ്ഞിട്ട് ആ ഒരു നമ്മൾ എടുത്ത ഒരു ഇഞ്ചിൻ്റെ വെള്ളമില്ലേ അതിലേക്ക് തന്നെ നല്ലോണം പ്രസ്സാക്കിയിട്ട് കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു കൂർക്കച്ചപ്പൻ്റെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് തന്നെ പിഴിഞ്ഞിട്ട് ഒഴിക്കാം. അപ്പം നിങ്ങൾ ഇത് ചെറിയ കുഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇഞ്ചി നീരൊന്നും ഇട്ട് കൊടുക്കണം എന്നില്ല. ആ ഒരു കൂർക്കച്ചപ്പല മാത്രം നല്ല പാങ്ങലന്നെ ഒന്ന് ആവിയേറ്റിട്ട് അതല്ലെങ്കിൽ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് ബാട്ടിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം കൊടുത്തെങ്കിൽ മതി. കുറച്ച് അത് കൊടുക്കുമ്പോൾ തന്നെ അരിച്ചിട്ടെല്ലാം കൊടുക്കണം. ചെറിയ പൊടിയെല്ലാം ഉണ്ടെങ്കിൽ ചെറിയ കുഞ്ഞോക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനോട് അങ്ങനെയെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 8 മാസമെല്ലാം കഴിഞ്ഞ കുഞ്ഞിക്കാണെങ്കിൽ ഇങ്ങനെ ഇഞ്ചി നീരും പിന്നെ കൂർക്കച്ചപ്പലയും പിന്നെ ഇതിലേക്ക് കുറച്ച് തേനും. അപ്പോൾ തേന അതല്ലെങ്കിൽ പനക്കൽക്കണ്ട ഇല്ലേ അതിലേതെങ്കിലും. അപ്പോൾ ഇത് കുഞ്ഞോക്ക് ഇങ്ങനെ തന്നെ കൊടുത്തെങ്കിൽ
അപ്പോൾ ചുമയും കഫെല്ലാം ഉണ്ടെങ്കിൽ എന്തായെങ്കിലും 2 നേരമെല്ലാം കൊടുക്കാൻ നല്ല ആശ്വാസം ഉണ്ടാവും കുഞ്ഞോക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഉച്ചക്കുള്ള പരിപാടിയാണ് നോക്കുന്നുള്ളത്. പിന്നെ മാധവെട്ടി ആവോലി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കറിയേക്കാന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഉപ്പ പാലൊക്കെ ഒന്നിൽ അങ്ങോട്ട് പോയ സമയത്ത് നല്ല കൊഞ്ചം കണ്ടിട്ടാകുമ്പോൾ ഉപ്പാവും മീങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ നല്ല വലിയ ചെമ്മീനല്ലേ, അപ്പോൾ ഇത് ബിരിയാണി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചിട്ട് ഇതന്നെ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചെമ്മീനെല്ലാം തൊല്ലുമ്പോൾ ഇല്ല അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു നാര് പോലത്തെ ഒരു സാധനമില്ലേ, അത് എന്തായെങ്കിലും എടുക്കണം. അവ എല്ലാവരും എടുക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ എടുക്കാനൊരു മടി പോലെ തോന്നുന്നുണ്ടെങ്കിൽ എന്തായെങ്കിലും അത് എടുക്കണം. അതല്ലെങ്കിൽ ഇല്ലേ നമുക്കിങ്ങനെ കുറേ ആൾ പറയുന്നിട്ടില്ല ചെമ്മീൻ കൂട്ടിയിട്ട് വയറ് നൊമ്പലം വന്നതിനെന്നാലും. അപ്പോൾ അങ്ങനെയെല്ലാം ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നാരിനെ എന്തായെങ്കിലും എടുത്തിട്ടായിട്ട് തന്നെ കറി വെച്ചെങ്കിൽ മതി. നല്ല വലിയ കൊഞ്ചൻ വെക്കും, നല്ല ഫ്രഷ് വെക്കും. അതിൻ്റെ തലയെല്ലാം നല്ല ഒടിഞ്ഞിട്ടൊന്നുമില്ല, നേരെ ഉണ്ടായിന്. അപ്പോൾ അതിനോട് തന്നെ ഞാൻ അതിൻ്റെ തല കളിയുന്നൊന്നുമില്ല. അപ്പോൾ അതും ഇടുന്നുണ്ട് ബിരിയാണി ആക്കുമ്പോൾ. തലേൻ്റെ ഉള്ളിൽ അങ്ങനെ നല്ലോണം ഉണ്ടാവും ഇങ്ങനത്തെ വേസ്റ്റല്ലോ. അപ്പോൾ അതും അങ്ങനെ നല്ല പീഞ്ഞിട്ട് നല്ല പങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഇങ്ങനത്തെ തലയെല്ലാം ഇട്ടിട്ട് കറി വെക്കുമ്പോഴെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നില്ലേ. അപ്പം നല്ല തലയെല്ലാം എങ്കിൽ നല്ല പാങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുത്തെങ്കിൽ നല്ല പാങ്ങ് ഉണ്ടാകുന്നു കറി ആയെങ്കിലും. ബിരിയാണിക്കും ഇത് വലിയ ചെമ്മീനായതുകൊണ്ട് അതിൻ്റെ തല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് ഫ്രൈ ആക്കിയിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്, അതിനോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ അധികവും മീൻ മുറിക്കുന്നതും പിന്നെ ചെമ്മീൻ തൊല്ലുന്നതായെങ്കിലും പുറത്തുനിന്ന് തന്നെയാവേ. ഞാനിത് വീഡിയോ എടുക്കുന്നതിനോണ്ടാണ് ഉള്ളിലത്തെ കൗണ്ടർ ടോപ്പിൽ നിന്ന് തൊല്ലിയിട്ടുണ്ടാകും. അത് വിംഡ്രോപ്പ് ഇട്ട് നല്ല പാങ്ങല കൈയിട്ടായിട്ട് കുറച്ച് ലേസോളം ഒഴിച്ചിട്ടായിട്ട് ആ ഒരു ഭാഗം നല്ല പാങ്ങല തന്നെ ഇപ്പോൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെമ്മീൻ നമുക്ക് നല്ല പാങ്ങല ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവരാം. ഇപ്പം ഞാനിവിടെ നല്ല പാങ്ങലനൊന്ന് കൈയിട്ട് കൊടുന്നതിന് എന്നിട്ട് ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇന്നെന്താക്കണം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിനെ നല്ല പാങ്ങലനൊന്ന് പെരുക്കിയിട്ട് വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടിയിൽ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2-3 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര ചെമ്മീൻ എടുക്കുന്നത് അതിനെ കണക്കാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഫ്രൈ എല്ലാം ആക്കുമ്പോൾ എടുക്കുന്നില്ലേ അത്രയെല്ലാം മുളക് തന്നെ എടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ചെമ്മീൻ്റെ ഒരു മസാല ആക്കുന്ന സമയത്ത് നല്ലൊരു കളർ ഉണ്ടാവും ആ ഒരു മസാലയ്ക്ക്. അപ്പം ഞാനിവിടെ മസാല ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാലയും റെഡിയാക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇതിവിടെ ചെറിയ തീയിൽ ഇരിക്കട്ടെ, ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചാൽ മതി. ഈ ഒരു സമയത്ത് ഉള്ളിയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്കൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതെല്ലാം കട്ടാക്കിയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ചെമ്മീനെല്ലാം നല്ല പാങ്ങല റെഡി ആയിട്ട് വന്നിന്. അപ്പോൾ അതിനിടയിൽ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിന്. നമ്മൾ സാധാരണ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന പോലെ നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊന്നും എടുക്കണ്ട, ഒന്ന് ചെറുങ്ങനെ ഒന്ന് ബന്ധിട്ട് ചെറിയതായിട്ട് ഒരു കളറൊന്ന് മാറിയിട്ട് വന്നെങ്കിൽ മതി. ഇപ്പോൾ ഇവിടെ നല്ല പാങ്ങല റെഡി ആയിനവ. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോഴും ഞാൻ ഫുള്ള് ചെമ്മീനും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ അരിഞ്ഞിട്ട് വെച്ച ഉള്ളിയില്ലേ അത് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 6 ഉള്ളി എടുത്തിന് 1/2 കിലോ ചെമ്മീനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ടായത്. ഒരു 6 മീഡിയം സൈസിലുള്ള ഉള്ളിയാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ നേർങ്ങനെ അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നല്ലോണം തന്നെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ആക്കാം. ഇതിലേക്ക് എണ്ണ വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതെല്ലാം ഒഴിച്ചിട്ട് നല്ല പകൽ മിക്സ് ആക്കിയിട്ടായിട്ട് ഞാനിവിടെ മൂടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നമുക്ക് മറ്റടുപ്പിൽ ചോറിനുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരേ സമയത്ത് തന്നെ നമ്മളെ ബിരിയാണി റെഡിയാക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് വലിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബേ ലീഫ് ഇത്രയെല്ലാം ഇട്ട് കൊടുത്തിന്. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഒരു ഉള്ളിൻ്റെ പാതി ചെറുങ്ങനെ അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നമുക്ക് ഇതെന്താക്കണം നല്ല പാങ്ങലനെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇത് അടിക്ക് പിടിക്കാതെ നോക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മളെ മസാല എന്തായിന്ന് അതും ഒന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കണം. അപ്പോൾ മറ്റേതും ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്തും അടിക്കുടിച്ചോണ്ടെങ്കിൽ നമ്മളെ ബിരിയാണീൻ്റെ ടേസ്റ്റ് തന്നെ ആകെ മാറിപ്പോവും. പിന്നെ ഇതിലേക്ക് കണക്കിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ നല്ല പാങ്ങലനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ കുറച്ച് നേരം പിന്നെയും അടിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ ചോറിൻ്റെ കാര്യങ്ങൾ എന്തായി നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ 1 കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളമാണ് കണക്ക്. അപ്പോൾ 1 കപ്പിന് നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന പോലെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിൽ അത് ആകെ ചളിപിളി ആയിപ്പോവും. അപ്പോൾ അതിനോട് തന്നെ 1 കപ്പിന് 1.5 കപ്പ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിൽ മതി. ഇപ്പോൾ ഇവിടെ നമ്മളെ ഉള്ളിയെല്ലാം നല്ല പാങ്ങലൊന്ന് റെഡി ആയിട്ട് വന്നിന്. ഈ ഒരു സമയത്ത് ഞാൻ ഒരു 6 പച്ചമുളക് ചെറുങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിന്. നിങ്ങൾ പച്ചമുളകും ഇഞ്ചി വെള്ളുള്ളി മിക്സിയിലൊന്ന് ക്രഷ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറുങ്ങനെ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് വെള്ളുള്ളിൻ്റെ ക്രഷും 1/2 ടീസ്പൂണ് ഇഞ്ചിൻ്റെ ക്രഷും അതും ഇട്ട് കൊടുത്തിന്. എന്നിട്ടായിട്ട് നല്ല പാങ്ങൽ ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണെല്ലാം പോയിട്ടാകുമ്പോൾ ഇതിലേക്ക് 3 ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലിയ തക്കാളിയെങ്കിൽ 2 ഇട്ട് കൊടുത്തെങ്കിൽ മതി. അപ്പോൾ ഇത് നല്ല പാങ്ങൽ ഇളക്കിയിട്ടായിട്ട് തക്കാളി നല്ല പാങ്ങൽ വെന്തിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടിയിട്ട് വെക്കണം. അപ്പോൾ ഇതവിടെ റെഡിയായിട്ട് ഇപ്പോൾ കണ്ടില്ലേ നമ്മൾ തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ട് നല്ലോണം മിക്സ് ആയിട്ട് വന്നിന്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മളെ ചോറിൻ്റെ വെള്ളം എന്തായി നോക്കണ്ടേ. ഇപ്പോൾ വെള്ളം കണ്ടില്ലേ നല്ല പാങ്ങലനൊന്ന് തളിച്ചിട്ട് വന്നിന്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ കണക്കിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ടായിട്ട് ഇപ്പോൾ അരി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നല്ല പാങ്ങലനൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറച്ച് കട്ടിയിൽ വേണം. അങ്ങനെയാകുമ്പോൾ അത് റെഡിയായിട്ട് വരുന്ന സമയത്ത് കറക്റ്റ് ഉപ്പ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മേലെ കാണുന്ന ഏലക്കാവും പട്ട ഗ്രാമ്പ് അതെല്ലാം വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് കോരിയിട്ട് മാറ്റിയെങ്കിൽ. ഇപ്പോൾ ഇവിടെ ഇത് അടിച്ചു വെച്ചിന്. ഇനി ഇത് നല്ല പാങ്ങല തളിച്ചിട്ടായിട്ട് തീ ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ടായിട്ട് ഒന്ന് ഇടയ്ക്ക് 1-2 ഊറി ഇളക്കി കൊടുത്തെങ്കിൽ മാത്രം മതി. അതവിടെ റെഡിയായി. ഇനി നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ചെമ്മീനെല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിവിടെ നല്ല പാങ്ങലെന്നെ റെഡിയായിന്. അപ്പോൾ ഇതിൻ്റെ ഉപ്പെല്ലാം നോക്കാം. കണക്കിന് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് എരിയും ഉപ്പെല്ലാം നോക്കുമ്പോൾ കുറച്ച് എരിയെല്ലാം ഒന്ന് കുറഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഞാൻ 1 പച്ചമുളകും ഇങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിന്. പച്ചമുളക് നല്ലോണം എരിയെല്ലാം ഉണ്ടാകാൻ നോക്കണം. ഇത് അത്ര എരിയില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ അങ്ങനെ അതിട്ടിട്ട് നല്ല പാങ്ങൽ ഇളക്കി കൊടുത്തിട്ടായിട്ട് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് വെച്ച ചെമ്മീനില്ലേ അതിട്ട് കൊടുത്തിന്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല പാങ്ങലനൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല പാങ്ങല ഇളക്കി കൊടുത്തിട്ടായിട്ട് അടച്ചിട്ട് വെക്കണം കുറച്ച് നേരം. അപ്പോൾ അതിന് മുന്നേ എന്താക്കണം, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാണ് ഞാൻ അടച്ചിട്ട് വെച്ചിന്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മളെ ചോറെല്ലാം നല്ല അടിപൊളിയിൽ തന്നെ റെഡി ആയിട്ട് വന്നിന്. നല്ല കണക്കിന് വെന്തിട്ട് കിട്ടീന്. അപ്പം ഞാനില്ലേ ആ ഒരു അരി ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നെയ്യ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കത് മറന്നുപോയി. ഇപ്പോൾ ചോറെല്ലാം നല്ല പാങ്ങൽ റെഡി ആയിട്ട് വന്ന സമയത്താണ് എനിക്ക് നെയ്യ് ഇട്ടിട്ടാണുള്ള കാര്യം മറന്നുപോയത്. അപ്പോൾ അങ്ങനെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് നല്ല പാങ്ങലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിന്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ ചോറ് ഇങ്ങനെ പൊടിയാവാതെ നോക്കണം. ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മളെ ചോറിടെ റെഡി ആയിന്. അപ്പോൾ ഇത് മൂടിയിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മളെ മസാലയും നല്ല പാങ്ങൽ റെഡി ആയിട്ട് വരും. നമുക്ക് നോക്കാം എന്തായിന്ന്. അപ്പോൾ ഇത് കുറച്ചൊന്ന് പാനുണ്ട് ചെമ്മീൻ. അപ്പോൾ അങ്ങനെ എന്താക്കി കുറച്ചിങ്ങനെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു 2-3 മിനിറ്റ് ഞാൻ അടിച്ചിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതോടെ നമ്മളെ മസാല നല്ല അടിപൊളിയിൽ തന്നെ റെഡി ആയിന്. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങലനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ തീ ഓഫാക്കാം. അപ്പം അങ്ങനെ നമ്മളെ മസാലയും ഇവിടെ റെഡി ആയിന്. ഇനി നമുക്ക് ദം ഇടാനുണ്ട്. പിന്നെ ഞാനിവിടെ ചോറ് 2-3 മിനിറ്റ് മുന്നേ ചെറിയ തീയിലൊന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ എന്താ പറഞ്ഞെങ്കിൽ ഇങ്ങനെ നല്ലോണം ആവി വരുന്ന സമയത്ത് നമ്മളെ ദമ്മ് റെഡി ആയിട്ട് വരും. അപ്പോൾ അതിനോണ്ടാണ് അങ്ങനെ ആക്കിയിട്ടുണ്ടായത്. പിന്നെ ഞാൻ ചോറ് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് മറ്റേ സൈഡിലേക്ക്
ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചോറ് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് മറ്റേ സൈഡിലേക്കും ഈ ഒരു ചെമ്മീൻ മസാല ആക്കിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് ദമ്മിട്ടിട്ടുണ്ടായത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പാതി ചോറ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നടുക്ക് ഫുള്ളും ചെമ്മീൻ്റെ മസാല നല്ല പാങ്ങല നിരത്തി കൊടുത്തിട്ടായിട്ട് അതിൻ്റെ മേലെ ചോറിട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഒരു ചെറുപുളിൻ്റെ വെള്ളം നല്ല പാങ്ങല പിഴിഞ്ഞിട്ട് അതും പിന്നെ കുറച്ച് നെയ്യും കുറച്ച് വേണമെങ്കിൽ പുതിനയിലും. അപ്പം എൻ്റെ അടുത്ത് പുതിന ഉണ്ടായിട്ടാണ്. അപ്പം അതിനോണ്ട് ഞാനിവിടെ മല്ലിച്ചപ്പ് മാത്രമാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ നിങ്ങൾക്ക് ഒന്ന് ഡെക്കറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി നല്ല പാങ്ങല ഫ്രൈ ആക്കിയിട്ടും അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ പിള്ളേർക്ക് അത്ര ഇഷ്ടപ്പെടില്ല ബിരിയാണി വയ്ക്കുമ്പോൾ. അതിനോണ്ട് തന്നെ ഞാൻ അധികം ഇട്ട് കൊടുക്കലില്ല. പിന്നെ ഒന്നിങ്ങനെ കാണാൻ നല്ല പാങ്ങുണ്ടാവുമല്ലോ, ഉള്ളിയെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടാവുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആരും ഗസ്റ്റെല്ലാം വരുന്നെന്നുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം ആക്കി കൊടുത്തിട്ടാവുമ്പോൾ ഇങ്ങനെ ഒന്ന് നല്ല പാങ്ങുണ്ടാവും, ഒന്ന് റിച്ച് ഉണ്ടാവും കാണാൻ. ഇപ്പം ഞാൻ നമുക്ക് തന്നെയല്ലേ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിനോട് തന്നെ ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ദമ്മിടുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫോയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ആ ഒരു മൂടി വെച്ച് കൊടുത്തിട്ടാവുമ്പോൾ നല്ല കറക്റ്റ് ദമ്മാവും, അതിൻ്റെ ആവി പുറത്തൊന്നും പോയില്ല. അപ്പോൾ അങ്ങനെ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ല പാങ്ങല ഒന്ന് ദമ്മിടാം. അപ്പോൾ അത് അവിടെ റെഡിയാട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒന്ന് പപ്പടം കാച്ചിട്ട് എടുക്കണം. അപ്പം നമ്മൾ ആ പപ്പടമെല്ലാം ഇവിടെ റെഡിയായിന്. പിന്നെ കച്ചമ്പർ മോളും റെഡിയാക്കിയിട്ടുണ്ടായിന്. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് മാത്രമാണ് ഇടാനുണ്ടായത്. അപ്പോൾ ഇതിലേക്ക് ഉള്ളി തക്കാളി എന്ന് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതൊന്നും അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെറും കക്കിരിയും പിന്നെ തൈരും കുറച്ച് മല്ലിച്ചപ്പ് ഉപ്പ് ഇത്ര മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം അങ്ങനെ നമ്മളെ ദമ്മും നല്ല അടിപൊളിയിൽ തന്നെ ഇട ആയിന്. അപ്പം അങ്ങനെ നമ്മളെ കൊഞ്ചൻ ബിരിയാണിയും ഇവിടെ റെഡി ആയിന്. പിന്നെ നിങ്ങൾക്കില്ല വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയെല്ലാം കലക്കിയിട്ട് ദമ്മ് ഇടുന്ന സമയത്ത് കുറച്ച് അതിൻ്റെ മേലെല്ലാം ഒഴിച്ച് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ചെമ്മീൻ മസാല ആക്കുമ്പോൾ നല്ല കളറെല്ലാം ഉണ്ടല്ലോ മുളക് പൊടീൻ്റെ എല്ലാം. അപ്പം അതിനോട് തന്നെ ഞാൻ അധികം കളറൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ പിള്ളേർക്കെല്ലാം ഇങ്ങനത്തെ ഒരു ബൗളിൽ ഇങ്ങനെ വിളമ്പിയിട്ട് ഒരു ഷേപ്പിൽ വയ്ക്കാനൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനോട് എല്ലാവർക്കും ഞാൻ ഇങ്ങനത്തെ ഒരു ബൗളിലാക്കിയിട്ട് പ്ലേറ്റിലേക്ക് അങ്ങനെ കമഴ്ത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചോറെല്ലാം വേവിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാലിൻ്റെ പാടയെല്ലാം ഉണ്ടായിന്. അതിന് ഞാൻ കാലത്ത് തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിന് ഐസെല്ലാം പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അതിപ്പോൾ നല്ലോണം അതിൻ്റെ ഐസെല്ലാം പോയിന്. അപ്പം അതിലേക്ക് കുറച്ച് ചെറുപുളിയെല്ലാം പിഴിഞ്ഞിട്ട് വെക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ പാടം എടുത്ത് വെച്ചിട്ട് നമുക്ക് നെയ്യാക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിന്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനൊരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മുന്നേ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിനോണ്ട് തന്നെ ഞാൻ അങ്ങനെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഇതിൽ പറയുന്നൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ല ഞാൻ എപ്പം ഒരിക്കൽ സമയം കിട്ടുമ്പോൾ ഒരു സെപ്പറേറ്റ് ഇതിൻ്റെ തന്നെ വീഡിയോ ഞാൻ ഇടാം ഇൻഷാല്ല. അപ്പം അങ്ങനെ പാടയിലേക്കെല്ലാം നല്ല പങ്കൽ ചെറുപുളിയെല്ലാം പിഴിഞ്ഞിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചിന്. ഇനി ഇത് നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു 5-8 മണിക്കൂർ കഴിഞ്ഞിട്ടായിട്ട് അതിനെ മിക്സിയിലടിച്ചിട്ട് അതിൻ്റെ വണ്ണ വേർത്തിച്ചിട്ട് എടുത്തെങ്കിൽ മതി. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങൾക്ക് സമയം ഉണ്ടാകുമ്പോൾ നല്ല തണുത്ത വെള്ളം വെച്ചിട്ട് മിക്സിയിൽ നല്ല പങ്കൽ അടിച്ചിട്ട് എടുത്തെങ്കിൽ മതി. അങ്ങനെ ഇപ്പോൾ ഇടേണ്ട പാത്രത്തിൽ ഞാൻ നല്ല പങ്കൽ കൈയിട്ട് എടുത്തിന്. അപ്പോൾ അങ്ങനെ കൗണ്ടർ ടോപ്പെല്ലാം നല്ല പാങ്ങല ക്ലീൻ ആക്കിയിട്ടായിട്ട് ഒന്ന് കിച്ചണെല്ലാം ഒന്ന് അടിച്ച് വാരിയിട്ട് ഒന്ന് തുടച്ചത് മാത്രം. ഇന്നലെ അപ്പുറമെല്ലാം ഫുള്ള് ബണ്ണാമലെല്ലാം എടുത്തിട്ട് നല്ല പാങ്ങല അടിച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തതുകൊണ്ട് തന്നെ ഇന്ന് അത്ര പണിയൊന്നും ഉണ്ടായിട്ടാ. പിന്നെ ഇങ്ങനെ ബിരിയാണിയെല്ലാം വെച്ചെങ്കിൽ നമുക്ക് ലായൊക്കെ കറിയൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ നല്ല ചരുവും കിട്ടിയിട്ടുണ്ടായിന്. അതും അങ്ങനെ ഉപ്പ കൊണ്ടുവന്നത് തന്നെ. അപ്പോൾ അങ്ങനെ അത് ഞാൻ ബിരിയാണി ആക്കുന്ന സമയത്ത് ഉമ്മ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിനൊന്ന് നല്ല പാങ്ങലൊരു മുളക് വെള്ളം വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ലായൊക്കെ നമുക്ക് ദോശ ചൂടാന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ അരി പോത്താൻ മറന്നതുകൊണ്ട് പത്തൽ തന്നെയാണ് ചുട്ടിട്ടുണ്ടായത്. മാത്രം ഇങ്ങനത്തെ മുളക് കറിയെല്ലാം ആക്കുമ്പോൾ ദോശ തന്നെ ഉണ്ടാക്കണം. ദോശക്ക് എന്തോ ഒരു പാങ്ങാണ് ഇങ്ങനത്തെ മുളക് കറി കൂട്ടാൻ. ഇതങ്ങനെ വലിയ പണിയൊന്നുമില്ല. മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും
മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് പിന്നെ അതിലേക്ക് പുളിയ പച്ചമാങ്ങ അല്ല പച്ചപ്പുളിയ എന്തെങ്കിലും ഇട്ടെങ്കിൽ മതി. എന്നിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ ഞാൻ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിന്. എന്നിട്ടായിട്ട് കണക്കിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതെന്താക്കണം, നല്ല പാങ്ങല ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഉപ്പ് കൊഞ്ചം മെങ്ങിട്ട് വരുമ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് ചരുവും കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഉച്ചക്കത്തെ ബിരിയാണി ബാക്കിയുണ്ടെങ്കിൽ പുലർക്കെല്ലാം രാത്രി നടക്കും. പിന്നെ അപ്പത്തിന് നമുക്ക് എന്തായെങ്കിലും കറി വേണ്ടേ. അപ്പോൾ അതിനോട് തന്നെ ഈ ഒരു നങ്കും ചെമ്മീനും എന്തോ മിക്സറുള്ള മീനെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനത്തെ മുളക് കറി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ ഇത് അങ്ങനെ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഇങ്ങനെ തളിച്ചിട്ടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളുള്ളിയും പിന്നെ കുറച്ച് കറിച്ചപ്പും പിന്നെ അതിൻ്റെ തന്നെ ഒരു 2 സ്പൂണ് എണ്ണയും അതിൻ്റെ മേലെ ഇങ്ങനെ ഉറ്റിച്ചിട്ട് കൊടുത്തെങ്കിൽ മതി. നല്ലൊരു മണമാണ് ആ ഒരു സമയത്ത് വരുന്നത്. നല്ല ടേസ്റ്റും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതില്ലേ ചോറിന് കൂട്ടാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചെറിയ ചെമ്മീനില്ലേ, ആ ഒരു ചെമ്മീൻ ഇങ്ങനെ വെച്ചെങ്കിലേ അതും അങ്ങനെ എന്തോ ഒരു പാങ്ങനെ. പിന്നെ ഉപ്പും പുളിയും നല്ല കണക്കിനിടണം. അങ്ങനെയാകുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ ഇങ്ങനത്തെ മീനിട്ട് കൊടുത്തിട്ട് കയ്യിലിട്ടിട്ട് ഇളക്കിയെങ്കില്ല മീനെല്ലാം ഇങ്ങനെ പൊടിയായി പോകും. അപ്പോൾ അതിനോട് തന്നെ ഇങ്ങനെ ഒന്ന് തുണി ഒടിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കിയിട്ട് എടുത്തെങ്കിൽ മതി. അപ്പം അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡിയായി. എന്നിട്ടായിട്ട് പിന്നെ അസ്ത്രമെല്ലാം കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് എന്താക്കണം അറിയോ, കായ് നുറക്കാനുണ്ട്. അപ്പോൾ 2 തരം കായാണ് ഞാനിവിടെ നുറച്ചത് കാണിക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ വെച്ചിന്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിന്. അപ്പോൾ നെയ്യ് നല്ല പാൻ ചൂടായിട്ടാകുമ്പോൾ കുറച്ച് നട്ട്സ് പൊടിച്ചിട്ടിന്. അണ്ടിപ്പരിപ്പാന്ന് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നല്ല പാല റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എത്ര കായ് എടുക്കുന്നത് അതിനെ കണക്കാക്കിയിട്ട് തേങ്ങ എടുത്തെങ്കിൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയോളം എടുത്തിന്. അപ്പോൾ അത് ഫുള്ള് എടുത്തിന്. പിന്നെ തേങ്ങ എടുക്കുമ്പോൾ കുറച്ച് പച്ച തേങ്ങ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് നല്ലോണം റോസ്റ്റ് ആവാതെ നോക്കണം. അങ്ങനെയാകുമ്പോൾ അതിങ്ങനെ തുന്നുന്ന സമയത്ത് ഒരു ഡ്രൈ പോലെ ഉണ്ടാവും. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്താ പറഞ്ഞെങ്കിൽ നേന്ത്രപ്പഴത്തിൻ്റെ ചില നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം നോക്കിയിട്ട് കണക്കാക്കിയിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ മതി. പിന്നെ മധുരം കുറഞ്ഞെങ്കിലും ടേസ്റ്റ് ഉണ്ടായില്ല. അധികമായെങ്കിൽ നമുക്കൊരു പിടിയുന്ന പോലെ ആവും. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കാൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല പാങ്ങലിന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഏലക്ക പൊടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടായിട്ട് ഇതിൻ്റെ തീ ഓഫാക്കുക. കുറേ സമയം വെക്കണ്ടതിന്. അങ്ങനെ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡിയായിന്. ഇതിനടുത്തായിട്ട് നമുക്ക് നേന്ത്രക്കായനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിന്. ഇനി നമുക്ക് എന്താക്കണം, നേന്ത്രപ്പഴത്തിന് നല്ല പാങ്ങലന്നെ ഒന്ന് നെയ്യിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ നിറച്ചെണ്ണയെല്ലാം എടുക്കുമ്പോൾ ചെറിയ സൈസിലുള്ള കായ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കായ് എന്ന് പറയുമ്പോൾ നേന്ത്രപ്പഴാവേ. അപ്പോൾ നമ്മളിങ്ങോട്ട് കായ് എന്നെല്ലാം ഒന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതിനെ തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ട് നല്ല പാങ്ങലനെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കുക. തീ കൂട്ടി വെച്ചെങ്കിൽ ഇത് കരിഞ്ഞോവും. അപ്പോൾ അതിൻ്റെ ഉള്ളെല്ലാം നല്ല പാങ്ങലനെ നമുക്ക് ഒന്ന് വെന്തിട്ടും കിട്ടണം. അപ്പോൾ അതിനോട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുത്തെങ്കിൽ മതി. അപ്പോൾ അതവിടെ റെഡിയായിട്ട് ഇനി നമുക്കില്ലേ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ട് ഒന്ന് നിറച്ചിട്ട് വേറൊരു തരത്തിലും ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴത്തിനെ 2ആയിട്ട് ഞാൻ മുറിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ നിറച്ചത് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ നല്ലോണം പൂത്തതും എടുക്കാൻ കഴിയില്ല, പച്ച പോലത്തേതും എടുക്കാൻ കഴിയുക. കണക്കിന് പൂത്തത് ഉണ്ടാകുന്നില്ലേ, അങ്ങനത്തെ നേന്ത്രപ്പഴം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. എന്നിട്ടായിട്ട് ഇങ്ങനെ 4 സൈഡും കട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കട്ടാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ 2 സൈഡും കട്ടാവാതെ നോക്കണം, അപ്പുറത്തും ഇപ്പുറത്തും. ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫുള്ളും ഒന്ന് നല്ലോണം തന്നെ ഹോൾ ഇട്ടിട്ട് തന്നെ കട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് എത്ര നിറക്കാൻ കഴിയുന്നത് അത്രയും പണ്ടോട്ടിട്ട് നിറച്ചിട്ട് എടുക്കണം. അങ്ങനെയാവുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ തന്നെ ബാക്കിയുള്ള എല്ലാ നേന്ത്രപ്പഴവും നമുക്ക് നിറച്ചിട്ട് എടുക്കാം. ഈ ഒരു സമയമാകുമ്പോൾ ഫ്രൈ ആക്കാൻ വെച്ച നേന്ത്രപ്പഴമില്ല, അത് നല്ല പാങ്ങലൊന്ന് റെഡി ആയിട്ട് വന്നിന്. അപ്പോൾ ഇത് നമുക്ക് എന്താക്കാം, ഒരു പാനിൽ നിന്ന് മാറ്റണം.
ഫസ്റ്റ് നമ്മൾ നിറച്ച് വെച്ചാൽ ഒരു നേന്ത്രപ്പഴമില്ലേ, അതിപ്പോൾ ഫുള്ള് ഞാൻ ഇങ്ങനെ നിറച്ചിട്ട് വെച്ചിന്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ പിന്നെ നമുക്കിനി കുറച്ച് പണ്ടം ബാക്കിയുണ്ട് തേങ്ങൻ്റെ. അപ്പോൾ അതിലേക്കില്ലേ കുറച്ച് യെല്ലോ ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമില്ല, അത് ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ കാണാൻ നല്ലൊരു പാങ്ങുണ്ടാവും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ടേസ്റ്റിൽ ഒരു വ്യത്യാസം ഉണ്ടായില്ല. അപ്പം നമ്മൾ റോസ്റ്റ് ആക്കിയിട്ട് വെച്ച ഈ ഒരു നേന്ത്രപ്പഴം ഇല്ലേ, അപ്പം അതിന് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്. എനിക്കിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചൂടോടെ തന്നെ ഒന്ന് കട്ടാക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതെനിക്ക് എങ്ങനെയും കട്ടാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ എന്തായാലും ഞാൻ കുറച്ചെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് കട്ടാക്കിയിട്ട് വെക്കുക. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്കത് ചൂട് തണിഞ്ഞിട്ടായിട്ട് നോക്കാം. ഇനി നമുക്ക് ഫസ്റ്റ് നമ്മൾ നേന്ത്രപ്പഴം നിറച്ചിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അതിലേക്ക് കുറച്ച് കോട്ടിങ് നമുക്ക് റെഡിയാക്കാനുണ്ട്. അപ്പം ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കോട്ടിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അധികം ഇട്ട് കൊടുക്കണ്ട. നമ്മൾ നേന്ത്രപ്പഴം പിന്നെ അതിൻ്റെ ആ ഒരു ഫില്ലിങ്ങും നല്ല മധുരം അല്ലേ, അപ്പോൾ അതിനോട് തന്നെ അധികം ഇട്ട് കൊടുക്കണ്ട. ഒരു 1-2 സ്പൂൺ മതി. എന്നിട്ടായിട്ട് നോക്കാം, വെള്ളമെല്ലാം അധികം ഒഴിച്ചു കൊടുക്കണ്ട. നല്ല കട്ടിയിൽ തന്നെയാണ് ഇത് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല പാങ്ങലിന് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിന്. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴം നിറച്ച് നമുക്ക് മുക്കി പൊരിക്കാനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിന്. അതവിടെ നല്ല പാങ്ങൽ ചൂടാട്ട്. രണ്ടാമത് നമ്മൾ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് നേന്ത്രപ്പഴം. അപ്പോൾ അതിനെന്താക്കണം നമുക്ക്, പിന്നെ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ച ആ ഒരു ഫില്ലിങ് ഇല്ലേ, അത് ഫുള്ള് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പോൾ കഴിഞ്ഞത്ര നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാൻ. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഫുള്ളും ഇങ്ങനെ ഫില്ലാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ ഇനി കുറച്ച് അതിൻ്റെ ആ ഒരു തേങ്ങേൻ്റെ ഫില്ലിങ് ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതതിൻ്റെ മേലെല്ലായിട്ട് അടയുടെ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഒന്ന് ഗാർണിഷ് ആക്കിയിട്ട് എടുക്കുക. വേണം കുറച്ച് നട്ട്സെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ നട്ട്സെല്ലാം ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഇങ്ങനെ സ്പൂണോട് കോരി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ ഒരു നേന്ത്രപ്പഴം നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഉള്ളിലായെങ്കിലും പുറത്തായെങ്കിലും നല്ലൊരു ടേസ്റ്റും നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ മൈദയില നല്ല പാൽ കലക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അതിലേക്ക് നമ്മൾ ഫസ്റ്റ് റെഡിയാക്കിയ ആ ഒരു കായ് നിറച്ചതില്ലേ, അതിന് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ല പാങ്ങലിനൊന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ എണ്ണ നല്ല പാങ്ങൽ ചൂടായതുകൊണ്ട് തന്നെ ഞാൻ ഇട്ടിട്ട് ഒരു മിനിറ്റ് ആകുന്നതിന് മുന്നേ തന്നെ വേഗം മറിച്ചിട്ട് നല്ല ചൂടുണ്ടായിന് എണ്ണ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക ഒരു കാര്യം. അപ്പോൾ മുട്ടിയിട്ട് ഇട്ട് കൊടുക്കണ്ട. അങ്ങനെയാകുമ്പോൾ ആ ഒരു കോട്ടിങ് പോവും. കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പാങ്ങൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മൾ മൈദ കലക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിനോണ്ട് തന്നെ ഇത് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് കാണാൻ നല്ല പാങ്ങുണ്ടാവും. ആ ഒരു മഞ്ഞ കളറ് നല്ല ഡാർക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ടിട്ട് നല്ല പാങ്ങൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തെങ്കിൽ മതി. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ ഒരു കോട്ടിങ് പോവാതെ പോലെ നോക്കണം. ഇപ്പോൾ ഇവിടെ നല്ല പാങ്ങൽ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നതിന് ഇത്ര മതിയാവേ. അപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരാം. അപ്പം അങ്ങനെ നമ്മളെ നേന്ത്രപ്പഴം നിറച്ചത് നല്ല അടിപൊളിയിൽ തന്നെ റെഡി ആയിട്ട് വന്നതിന്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഉന്നക്കായ്ക്ക് ഫില്ലിങ് ആക്കുമല്ലോ മുട്ടയെല്ലാം വെച്ചിട്ട്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ആക്കാവേ. അതല്ലെങ്കിൽ കുറച്ച് തേങ്ങയും കുറച്ച് മുട്ടയും രണ്ട് മിക്സ് ആക്കിയിട്ടും നല്ല പാങ്ങുണ്ടാവും. അപ്പോൾ ഫില്ലിങ് എല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കിയെങ്കിൽ മതി. ഇപ്പോൾ നമ്മളെ നേന്ത്രപ്പഴം നിറച്ചത് ഫുള്ളും ഇവിടെ റെഡിയായിന്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇങ്ങനത്തെ നേന്ത്രപ്പഴം നിറച്ചത് അർമാന് ഇഷ്ടമല്ല, അതിനോണ്ട് തന്നെ ഞാൻ കുറച്ച് ഷീറയും ആക്കുന്നുണ്ട്. അപ്പോൾ ഷീറിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി തന്നെ ഞാൻ മുന്നേ ഇട്ടിന്. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ കഴിയുന്ന നല്ലൊരു ഷീറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഷീറ എന്ന് പറയുമ്പോൾ കുറേ ആൾക്ക് ഡൗട്ട് ഉണ്ടാവും എന്ത് പറഞ്ഞിട്ട്. അപ്പം നമ്മളെ കാസർഗോഡ് ഇങ്ങോട്ട് ഷീറയെന്നാണ് പറയൽ. അപ്പോൾ ഇത് തന്നെ റവ കേസരി എന്ന് പറയുന്നത്.
അങ്ങനെ ഞാൻ ഈ ഒരു റവ കേസരി റെസിപ്പീൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാരണം താരം കണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് പിന്നെ നമ്മളിപ്പോൾ നേന്ത്രപ്പഴം നിറച്ചിട്ടുണ്ടായിട്ട് അപ്പോൾ അതിൻ്റെ തൊലി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ തൊലി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പാങ്ങൽ തന്നെ അടിച്ചിട്ടെടുക്കുക. എന്നിട്ടായിട്ടാകുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചിട്ടെടുക്കുക. എന്നിട്ടായിട്ട് അതിലേക്ക് നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു 3-4 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് ഇങ്ങനത്തെ ചെടിയിലേക്കെല്ലാം ഒഴിച്ചു കൊടുത്തെങ്കിൽ നമ്മൾ ചെടീൻ്റെ ഒരു ഇലയെല്ലാം നല്ലൊരു പച്ചക്കളറും പിന്നെ നിറച്ചു പൂവും പിടിക്കും. പിന്നെ ചെടീൻ്റെ ഒരു തണ്ടെല്ലാം നല്ല കട്ടിയിൽ വളരും. അപ്പോൾ പിന്നെ കുറച്ച് മുട്ടത്തോടെല്ലാം ഉണ്ടെങ്കിൽ ആ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അതേ കായ്ത്തോലിനൊക്കെ തന്നെ അടിച്ചിട്ട് എടുത്തെങ്കിൽ മതി. അതല്ല ഇങ്ങനെ കേക്കെല്ലാം ആക്കുന്നതാണെങ്കിൽ കുറേ മുട്ടത്തോട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് കുറേ ആകുമ്പോൾ അതിലേക്ക് തന്നെ ചായപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് തന്നെ ഉള്ളിത്തോല് ഇട്ട് കൊടുക്കലുണ്ട്. എന്നിട്ട് ആ ഒരു പാത്രം എന്ന് പറയുമ്പോൾ നല്ല പാങ്ങല പൊടിച്ചിട്ട് ഇങ്ങനത്തെ ചെടിയിലേക്കെല്ലാം ഇട്ട് കൊടുത്ത് അങ്ങനെ ചെടീൻ്റെ അടുത്തെല്ലാം കുറച്ച് നേരം നിന്നിട്ടായിട്ട് പിന്നെ മകരിവെല്ലാം കഴിഞ്ഞ് പിള്ളേരെല്ലാം കുറച്ച് എഴുതിയിട്ടും വായിച്ചിട്ടും അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ലായത്തേക്കുള്ള പരിപാടി നോക്കണം. പിന്നെ ഞാൻ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള നല്ലൊരു ഡ്രിങ്ക് ആക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് എത്ര ഗ്ലാസ് വേണ്ട അതിന് കണക്കാക്കിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഓരോ ഗ്ലാസ്സിനും 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് കരിഞ്ചീരകം ഇല്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ ചെറിയൊരു കണ്ടം ഇഞ്ചി, പിന്നെ കൊത്തമ്പരി, പിന്നെ ഞാൻ എടുത്തത് അപ്പോൾ ഒരു ഗ്ലാസ്സിന് വലിയൊരു വെള്ളുള്ളിൻ്റെ അല്ലിയില്ലേ ആ ഒരു കണക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയെല്ലാം കൂടി നമുക്ക് എന്താക്കണം, നല്ല പാങ്ങൽ തന്നെ ഒന്ന് പൊടിച്ചിട്ട് എടുക്കണം. മിക്സിയിലിട്ടിട്ട് പൊടിക്കേണ്ടതൊന്നും വേണ്ട, നല്ല പാങ്ങൽ ചെറിയ അമ്മിക്കല്ല് ഉണ്ടാകുന്നില്ലേ അതിൽ കുത്തിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് എടുത്തെങ്കിൽ മതി. പിന്നെ ഞാൻ ഇതിലേക്കില്ലേ 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഞാൻ ഒരു ഗ്ലാസിൻ്റെ കണക്കാവേ പറയുന്നത് 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളകും എടുത്തിട്ടുണ്ടായിന്. പൊടിയല്ല, ഇടി കുരുമുളകും എടുത്തിട്ടുണ്ടായി. ഞാൻ നിങ്ങളോട് ഓരോ ഗ്ലാസിൻ്റെ കണക്കാവ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഇത്രയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്ലാസ് വേണം അതിന് കണക്കാക്കിയിട്ട് നിങ്ങൾ എടുത്തെങ്കിൽ മതിയല്ലോ. അപ്പോൾ അതിനോണ്ടാണ് ആ ഒരു കണക്ക് പറഞ്ഞത്. കൊത്തമ്പരി അങ്ങനെ 1 ടീസ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം നല്ല പാങ്ങൽ തന്നെ ഒന്ന് തിരിച്ചതച്ചിട്ടെടുത്തിട്ടായിട്ട് ഈ ഒരു വെള്ളം തിളക്കുന്നില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ല അടിപൊളിയിൽ തന്നെ തിളച്ചിന്. എന്നിട്ടായിട്ട് നമ്മൾ ഒന്ന് കുത്തിയിട്ടെടുത്ത എല്ലാ സാധനങ്ങളില്ലേ അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ ആ ഒരു ഫസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ കൊത്തമ്പരി ഇട്ടിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതേപോലെ തന്നെ കുത്തിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്നാകെ തന്നെ കുത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തെങ്കിൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല പാങ്ങൽ തന്നെ ഒന്ന് തിളക്കിട്ട് ഒരു 1-2 മിനിറ്റ് നല്ല പാങ്ങൽ തിളച്ചാൽ മതി. എന്നിട്ടായിട്ട് ഇതിൻ്റെ തീ ഓഫാക്കുക. എന്നിട്ട് മൂടിയിട്ട് കുറച്ച് നേരം വെക്കുക. അപ്പോൾ അതിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങിട്ട് എന്നിട്ടായിട്ട് അതൊരു കുടിക്കാനാണ് ചൂടാന്നില്ലേ ആ ഒരു സമയമാകുമ്പോൾ അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിച്ചെങ്കിൽ മതി. ഇപ്പോൾ ഇതിവിടെ ഒരു കുടിക്കാനാണ് ചൂട് ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ ഇത് ഗ്ലാസ്സിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചിട്ടായിട്ട് ഓരോ ഗ്ലാസ്സിലേക്കും ഒരു മുറി ചെറുപുളി പിഴിഞ്ഞിട്ട് കുടിച്ചെങ്കിൽ മതി. പിന്നെ എൻ്റെ ഉമ്മലില്ലേ ചെറുപുളി ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഒരു 2-3 ചെറുപുളീന് നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് ആ തിളപ്പിക്കുന്നതിൻ്റെ ഒക്കെ തന്നെ ഇടലാണ്. അങ്ങനെയാകുമ്പോൾ ചെറിയൊരു കയ്പ്പ് ഉണ്ടാവും. മാത്രം ആ ഒരു ചെറുപുളിൻ്റെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അങ്ങനെയും ആക്കലുണ്ട്. അങ്ങനെ നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡിയായിന്. അത്ര വലിയൊരു ബുദ്ധിമുട്ടില്ല കുടിക്കാൻ. 1-2 ഊറ് കുടിച്ചിട്ട് അതൊരു ഭേദമായിട്ടാകുമ്പോൾ നേരായിക്കോളൂ. അപ്പോൾ ഇത് പിള്ളേർക്കും വലിയ ആൾക്കും എല്ലാവർക്കും കുടിക്കാവേ. അപ്പോൾ അതെങ്ങനെ നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കുറച്ച് കൽക്കണ്ട ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കൽക്കണ്ട ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം. ഞാനല്ല പാടയിലേക്ക് ചെറുപുളി പിഴിഞ്ഞിട്ട് വെക്കുന്ന കാണിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ അത് ഞാൻ അന്ന് തന്നെ അല്ല ആക്കിയത്, പിറ്റേന്നാറ്റാണ് ആക്കിയത്. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് ഇതിലെന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. അപ്പം അത്രയും പാട വെച്ചിട്ട് നമുക്ക് ഇത്ര നെയ്യ് കിട്ടിയിട്ടുണ്ടായിന്. ഈ ഒരു വീഡിയോ ഇന്നലെ ഇടാൻ വിചാരിച്ച വീഡിയോ ആണ്. അപ്പോൾ ഇതില്ലേ ഇന്നലെ കാലത്ത് നോക്കാൻ വേണ്ടിയിട്ട് പൂച്ചക്കുഞ്ഞാൽ നോക്കാൻ വേണ്ടിയിട്ട് മേലെ ഇങ്ങനെ പോയതാണ്. അപ്പം അങ്ങനെ കുഞ്ഞിൻ്റെ ഇങ്ങനെ ഭയങ്കരത്തിൽ ഇങ്ങനെ കരിയുന്ന സൗണ്ട് കേട്ടിട്ട് ഉപ്പ ഇങ്ങനെ വിളിച്ച് നോക്കി കുഞ്ഞിൻ്റെ ചങ്ക് ഈ ഒരു ജനലിൽ കുടുങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ വരുന്നില്ല എന്നല്ലോ.
ഈ ഒരു കുഞ്ഞൊക്കെ തന്നെയാണ് പൂച്ച നമ്മൾ മീൻ മുറിച്ചപാട് തലയെല്ലാം കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ടായത്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചിട്ട് പിന്നെ ഞാൻ വേറൊരു വീഡിയോയിൽ ഫുള്ളും കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇത് കാലത്തെ മക്കളെല്ലാം ഓൺലൈൻ ക്ലാസ് നടക്കുന്ന ഒരു സമയത്താവേ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാകുമ്പോൾ ഫോൺ തന്നെ എടുത്തിട്ട് പിള്ളേരും നമ്മൾ എല്ലാവരും മേലെ തന്നെ പോയി. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് എങ്ങനെയും അത് എടുക്കാൻ കഴിയുന്ന പോലെ ഇല്ല. പിന്നെ പൂച്ച ഇങ്ങനെ ഒരു കുടുങ്ങിയിട്ടെല്ലാം ഉണ്ടത്. അപ്പം അതിനോട് തന്നെ അതിങ്ങനെ നമ്മൾ തൊടുമ്പോൾ മാന്താൻ വരുന്ന പോലെ ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ എന്താക്കി ഒരു തോർത്ത് താഴ്ന്ന് കൊടുന്നിട്ട് പിന്നെ ആ ഒരു തോർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് മെല്ലെ ഇപ്പം സൈഡിലേക്ക് എങ്ങനെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. കാണുമ്പോൾ ശരിക്കും എന്തോ കരച്ചിലെല്ലാം വരുന്ന പോലെ ആയിപ്പോയി. അപ്പം ഒരു പൂച്ച എറിഞ്ഞതിൻ്റെ മേലൊരു വൈറ്റ് കളറിൽ കാണുന്നുണ്ടാ, അതേപോലെ തന്നെയാണ് താഴെ കറുപ്പ് കളറിൽ ഉണ്ടത്. അപ്പം അതിൻ്റെ ആ ഒരു ഒന്നിലേക്കാണ് ഇതിൻ്റെ തല കുടുങ്ങിയിട്ടുണ്ടായത്. ലാസ്റ്റ് എങ്ങനെല്ലാം ഞാനിങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തില്ലേ അവിടെ വന്നിട്ട് നിന്ന് ഞാൻ വിചാരിച്ച് ഞാൻ പഠിച്ചോൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും ആയിപ്പോന്ന് വിചാരിച്ച് ശരിക്കും എനിക്ക് ഇങ്ങനെ പേടിയായി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നുണ്ടാവും അത് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ എൻ്റെ ചെറിയ മോളും എണിച്ചിട്ടുണ്ടായിനത്ര. അപ്പോൾ ഈ ഒരു സമയത്ത് ചെറിയ മോളും മേലെ തന്നെ കയറിയിട്ടുണ്ടായത്. പിന്നെ വലിയ മോളാണ് വീഡിയോ എടുക്കുന്നുണ്ടായത്. അപ്പം ചെറിയ ആള് ബാത്റൂമിലൊന്നും പോവാതെയാന്ന് എണിച്ച പാടല്ലേ ബാത്റൂമിലൊന്നും പോയിട്ടുണ്ടായിട്ട്. അപ്പം അതിനോട് ഓൾക്ക് എന്താക്കി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ടാവുമ്പോൾ മോള് വീഡിയോ എടുക്കുന്നത് സ്റ്റോപ്പ് ആക്കിയിട്ട് ഓളെ ബാത്റൂമിൽ കൊണ്ടുപോയി. അപ്പം ആ ഒരു ടൈമിലാണ് ഈ ഒരു പൂച്ചക്കുഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ പെടുത്തിയിട്ട് ഇങ്ങനെല്ലാം അതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് എടുത്തിട്ടുണ്ടായത്. അതുകൊണ്ട് ആ ഒരു ഭാഗം മാത്രം ഷൂട്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ട് അല്ലെന്നില്ല ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല പാങ്ങനെ നടന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഒരു പൂച്ചക്കുഞ്ഞ് ശക്തി കൂട്ടിയിട്ട് കാലോ അതിൻ്റെ കൈയോട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പം അതിനോട് തന്നെ നമുക്ക് അങ്ങനെ വലിച്ചിട്ട് എടുക്കാനും കഴിയില്ല. എന്താണെന്ന് കുറച്ച് ആ ഒരു സമയം കൊണ്ട് എന്തെല്ലാം ആയിപ്പോയി ഞങ്ങൾക്ക്. അപ്പം ഇപ്പം ഇത് ഒരു സെൻറ്ററിലേക്ക് വന്നിനാവേ എന്നിട്ടായിട്ട് അത് അപ്പം തന്നെ ആ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് അങ്ങനെ എളിയിട്ട് നേരെ വന്നാവേ. പിന്നെ ഉപ്പ ഉമ്മാൻ്റെ ബ്രദറിനെല്ലാം വിളിച്ചിട്ടുണ്ടായിന്. ആടെ ഉപ്പാൻ്റെ ഡ്രില്ല് ആടെയുള്ളത്. അപ്പം അത് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇത് കാണുമ്പോൾ നമുക്ക് എന്തെല്ലാം ഇതെല്ലാം പയ്യെല്ലാം നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് എന്തെന്നറിയാം എനിക്കില്ല ശരിക്കും ഇങ്ങനെ പൂച്ചനെല്ലാം തൊടാനും ചെറിയൊരു പേടി തന്നെ. അന്ന് ആ ടൈമിലൊക്കെ അങ്ങനത്തെ ഒരു പേടിയേ ഉണ്ടായിട്ടാ എന്തോ ഒരു ധൈര്യം പോലെയാണ് ഉണ്ടായത്. എങ്ങനെയെങ്കിലും ആ ഒരു പൂച്ചക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തി അൽഹംദുലില്ലാ എന്തോ ഒരു സന്തോഷമായി അന്ന്. അപ്പോൾ ഈ ഒരു പൂച്ചക്കുഞ്ഞിനെ നേരെ പിടിച്ചിട്ട് താഴെ കൊണ്ടുവന്നാന്ന് വിചാരിച്ചിട്ടുണ്ടായത്. എന്തെങ്കിലും പാലെന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതെന്താക്കി അറിയോ, ഈ രക്ഷപ്പെടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ നമ്മളെ കയ്യിൽ കിട്ടാതെ ഒറ്റ ഓട്ടാണ് ഓടിയത്. അങ്ങനെ ഇപ്പുറത്തെ റൂമിൽ ഒരു കുഞ്ഞിയും ഇവൻ്റെ അമ്മയും ഉണ്ടായിന്. അതിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഇത് പോയിട്ടുണ്ടായത്. ആ ഒരു ഗ്ലാസിൻ്റെ ഇടയിലാണെന്നുള്ളത്. അതിനോട് തന്നെ അതിങ്ങനെ എങ്ങനെ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക വെച്ചിട്ടും കാണാനേ കിട്ടുന്നുണ്ടായിട്ടാ. പിന്നെ നമ്മൾ അതിങ്ങനെ കയ്യിൽ നിന്ന് എള്ളിയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് എറിഞ്ഞിട്ട് പാഞ്ഞതാണ്. അതിന് നേരെ പിടിച്ചിട്ട് താഴെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പാലെല്ലാം കൊടുക്കണം എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിന്. ഉമ്മാൻ പറഞ്ഞിട്ടുണ്ടായിന് താഴേക്ക് കൊണ്ടുപോകാന്ന്. പിന്നെ പൂച്ചക്കുഞ്ഞിനെ നമ്മൾ ഈ ഒരു പൂച്ചക്കുഞ്ഞിനെ ഇങ്ങനെ അടുപ്പം ഇങ്ങനെ നമ്മൾ അതിനെ തൊട്ടുകൊണ്ടതാക്കിക്കൊണ്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിലത് അടുങ്ങുന്നത്. അപ്പം അങ്ങനെ അടുപ്പില്ലാത്തതുകൊണ്ട് തന്നെ അതങ്ങനെ വരുന്നുണ്ടായിട്ട് പേടിച്ചിട്ട്. പിന്നെ ഈ ഒരു പൂച്ചക്കുഞ്ഞ് ഈ ഒരു പൂച്ചേൻ്റെ പാല് കുടിക്കുന്ന ടൈം തന്നെ അല്ലേ. അപ്പം അതിനോണ്ട് തന്നെ വലിയ ഒരു പ്രശ്നവും ഉണ്ടായിട്ടാ. അപ്പം അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നോക്കുന്നുണ്ടായിന്. ഇപ്പം നേരെ ഉണ്ടാവേ ഒരു പൂച്ചക്കുഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയാവേ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ടേക്ക് കെയർ ഫ്രണ്ട്സ്, ബൈ ബൈ.